2 വർഷം കേരളത്തെ വെള്ളത്തിൽ മുക്കിക്കളഞ്ഞ പ്രളയങ്ങളും തൊട്ടു പിന്നാലെ കോവിഡ് മഹാമാരിയെയും അതിജീവിക്കുമ്പോൾ മറ്റൊരു പ്രകൃതി ദുരന്ത സാധ്യതയായി വീശിയടിക്കുകയാണ് ചുഴലിക്കാറ്റുകൾ. പ്രാദേശികമായി ഏതാനും കിലോമീറ്റർ വിസ്തൃതിയിലും അതുപോലെ തന്നെ ഏതാനും നിമിഷങ്ങൾ മാത്രമാണ് ഈ ചുഴലിക്കാറ്റ് വീശുന്നതെങ്കിലും അതുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ വളരെ ഗുരുതരമാണ്. വിദേശ രാജ്യത്തിലേതുപോലെ കൂടുതൽ സ്ഥലങ്ങളിൽ ഏറെ സമയം ചുഴലിക്കാറ്റുകൾ വീശിയാൽ പ്രളയകാലം പോലെ മറ്റൊരു ദുരന്തത്തിന്റെ വക്കിലാകും നമ്മളൊക്കെ. സംസ്ഥാനത്തെ ഒട്ടുമിക്ക ജില്ലകളിലും ചെറുതും വലുതുമായ ചുഴലിക്കാറ്റുകൾ വീശാൻ തുടങ്ങിയിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ആവർത്തിച്ച് വീശുന്നു. എന്നിട്ടും കാലവർഷത്തിനിടെ വ്യാപക നാശനഷ്ടമുണ്ടാക്കുന്നതും ജീവന് വരെ ഭീഷണിയാകുന്നതുമായ ഈ ചുഴലിക്കാറ്റുകളെ കുറിച്ച് ഗവേഷണങ്ങൾ നടത്താനോ മുന്നറിയിപ്പുകൾ നൽകാനോ ഉള്ള നടപടികളൊന്നും ഇവിടെ ഇല്ല എന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ സെപ്റ്റംബർ 8-നായിരുന്നു തൃശ്ശൂരിലെ പുത്തൂരിനെ വിറപ്പിച്ച മിന്നൽ ചുഴലി. ആഞ്ഞു വീശിയ കാറ്റിൽ അന്ന് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. ഈ വർഷവും അവിടെ അതുപോലെ തന്നെ ചുഴലി ഉണ്ടായി. കോതമംഗലത്തും ആലപ്പുഴ, ചാവക്കാട് തീരപ്രദേശങ്ങളിലുമൊക്കെ ആഞ്ഞു വീശിയ കാറ്റ് വലിയ നാശമാണ് വിതച്ചത്. കഴിഞ്ഞ വർഷം ചുഴലിക്കാറ്റിനെ കുറിച്ച് പഠനം നടത്താൻ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിനോട് റവന്യൂ വകുപ്പ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒന്നും നടന്നില്ല എന്നുള്ളതാണ് വസ്തുത. കാലവർഷം കഴിഞ്ഞതോടെ പഠനവും ഗവേഷണവുമെല്ലാം ഒലിച്ചുപോയെന്നാണ് ആക്ഷേപം. പ്രകൃതി ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ കൂടുതൽ പഠനം നടത്തേണ്ടതുണ്ടായെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. മുന്നറിയിപ്പുകൾ നൽകാൻ കഴിഞ്ഞാൽ ദുരന്തത്തിന്റെ ആഴം കുറയ്ക്കാനും അതുപോലെ തന്നെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാനും ഒക്കെ കഴിയും. കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം മഴ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട് എങ്കിലും പ്രാദേശികമായിട്ടും കൃത്യമായും കാറ്റ് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകാൻ കാലാവസ്ഥാ ഗവേഷണ സ്ഥാപനങ്ങൾക്ക് കഴിയുന്നില്ല. ഇതെടുത്തു പറയണം. അതുപോലെ തന്നെ മത്സ്യത്തൊഴിലാളികൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശവും നൽകുന്നുണ്ട്. എന്നാൽ മലയോര മേഖലകളിലും ഇടനാടുകളിലും കാറ്റ് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ കൂടുതൽ ദിവസങ്ങൾ എടുത്തിട്ടായിരുന്നു തീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറുന്നത് എങ്കിൽ ഇപ്പോൾ ഈർപ്പത്തിന്റെ അളവ് കാരണം വളരെ പെട്ടെന്ന് തന്നെ ചുഴലിക്കാറ്റ് അതിതീവ്രമായി മാറുന്നുവെന്ന് പറയപ്പെടുന്നുണ്ട്. മേഘവിസ്ഫോടനങ്ങളും കൂമ്പാര മഴമേഘങ്ങളുമെല്ലാം പെട്ടെന്ന് തന്നെ മഴയാകുന്നത് പോലെയാണിത്. സമുദ്രനിരപ്പിലെ ചൂട് തന്നെയാണ് നീരാവിയുടെ അളവിൽ കൂടുതൽ ഉണ്ടാക്കുന്നത്. പസഫിക് സമുദ്രോപരിതലത്തെ അസാധാരണമാം വിധം തണുപ്പിക്കുന്ന ലാനിന പ്രതിഭാസവും ചുഴലിക്കാറ്റുകളുടെ തീവ്രത കൂട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനവും തന്നെയാണ് ചുഴലിക്കാറ്റിനും പിന്നിലെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെ നീരാവിയും ചൂടും ചുഴലിക്കാറ്റുകൾക്ക് അനുകൂല ഘടകമാണെന്നും വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ മുന്നറിയിപ്പില്ലാതെ എത്തി കൊടും നാശം വിതയ്ക്കുന്ന ചുഴലിക്കാറ്റുകൾക്കെതിരെ എന്ത് മുൻകരുതലുകൾ സ്വീകരിക്കും എന്നറിയാത്തതാണ് പ്രധാനപ്പെട്ട ഒരു ആശയക്കുഴപ്പം. അതിശക്തമായ ഇടിമിന്നലിനോ പേമാരിക്കോ അകമ്പടിയായി വീശുന്ന ചില ചുഴലിക്കാറ്റുകൾക്ക് ഏതാനും സെക്കൻഡുകൾ മുതൽ 2 മിനിറ്റ് വരെ മാത്രമാണ് ദൈർഘ്യം. പക്ഷേ മണിക്കൂറിൽ 80 മുതൽ 180 കിലോമീറ്റർ വേഗത്തിൽ വരെ ഇവ വീശിയടിക്കും. അതുപോലെ തന്നെ മരങ്ങൾ കടപുഴകുന്നതും വീടിന്റെ മേൽക്കൂര പറക്കുന്നതുമൊക്കെ ഇത്തരം ചുഴലികളിലാണ്. മരങ്ങൾക്ക് മേൽ പ്രത്യേക ശ്രദ്ധ വേണമെന്നുള്ളത് ഇവിടെ എടുത്തു പറയണം. നമുക്കറിയാം, നേരത്തെ പുരയിടങ്ങളിൽ ധാരാളമായി വളരുന്ന വൻ വൃക്ഷങ്ങൾ മഴക്കാലത്തിന് മുന്നോടിയായി വെട്ടി ഒതുക്കുന്നത് ഒരു പതിവായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ മുൻകരുതലുകൾ സ്വീകരിക്കാത്തത് മൂലം ഇവയുടെ ശിഖരങ്ങളും മുറിഞ്ഞു വീഴുന്നതിനൊപ്പം ചില മരങ്ങൾ കടപുഴകി വീണ വലിയ നാശനഷ്ടങ്ങളും ജീവഹാനിയും വരെ ഉണ്ടാക്കുന്നുണ്ട്. മഴയ്ക്ക് മുമ്പേ ഇവയൊക്കെ വെട്ടിയൊതുക്കാൻ ശരിക്കും പറഞ്ഞ നടപടികളൊക്കെ സ്വീകരിക്കണം. ഇതിനായിട്ട് തദ്ദേശ സ്ഥാപനങ്ങൾ മുൻകൈ എടുക്കണമെന്നാണ് കഴിഞ്ഞ ദിവസം ചുഴലിക്കാറ്റ് വീശിയ സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ട് നമ്മുടെ റവന്യൂ മന്ത്രി നിർദ്ദേശം നൽകിയതും. അപ്പോൾ അതുപോലെ തന്നെ സ്വകാര്യ ഭൂമിയിലുള്ള അപകടകരമായ മരങ്ങളും മരച്ചില്ലകളും കണ്ടെത്തി മുറിച്ചു മാറ്റാൻ പഞ്ചായത്ത് രാജ് ആക്ട് സെക്ഷൻ 238 പ്രകാരം ആവശ്യമായ നടപടി തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർ കൈക്കൊള്ളേണ്ടതുണ്ട്. മഴ ദിനങ്ങളുടെ സ്വഭാവത്തിൽ വരുന്നൊരു മാറ്റം വളരെ ഗൗരവമേറിയ പ്രശ്നമാണ്. നമുക്കിപ്പോൾ ഇന്നത്തെ കാലത്ത് ഒന്നും പ്രവചിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോൾ മഴക്കാലത്തിന്റെ ഏറിയ ഭാഗവും അവശേഷിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വളരെ സൂക്ഷ്മമായും അതുപോലെ തന്നെ ഗൗരവത്തോടെയുമാണ് സർക്കാരും ദുരന്ത നിവാരണ അതോറിറ്റിയും ഇതിനെ സമീപിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, കാലവർഷത്തെ പ്രതിരോധിക്കാൻ വിപുലമായ തയ്യാറെടുപ്പുകളാണ് ഈ വർഷം സംസ്ഥാനത്ത് നടന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ. 3071 കെട്ടിടങ്ങൾ പുനരധിവാസ ക്യാമ്പുകൾക്കായി കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ 4 ലക്ഷത്തിലധികം പേരെ പുനരധിവസിപ്പിക്കാനുള്ള ക്യാമ്പുകൾ നമ്മുടെ സംസ്ഥാനത്ത് സജ്ജമാണെന്നും വിവരങ്ങളുണ്ടായിരുന്നു. പിന്നെ മഴ ഉടനെ ഒഴിയില്ല
എന്നൊരു കാര്യവും ഈ ഒരു സാഹചര്യത്തിൽ പറയേണ്ടതുണ്ട്. അതായത് നമുക്കറിയാം, സാധാരണയിൽ ഇരട്ടിയിലേറെ ശതമാനം മഴയാണ് കേരളത്തിൽ ലഭിച്ചത്. ഇനിയും മഴ തുടരുമെന്ന നിഗമനമാണ് കാലാവസ്ഥാ ഗവേഷകരൊക്കെ നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രകൃതി ദുരന്ത സാധ്യതകൾ ശക്തമായിട്ട് നിലനിൽക്കുന്നുണ്ട്. മഴക്കാല ദുരന്തങ്ങളെ നേരിടാനുള്ള നിർദ്ദേശം ഉൾക്കൊള്ളുന്ന ഓറഞ്ച് ബുക്ക് അനുസരിച്ചിട്ടുള്ള തയ്യാറെടുപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതുപോലെ തന്നെ ഇനി പറയേണ്ടത്, പ്ലാന്റേഷൻ മേഖലകളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തി പ്രവർത്തനം ഏകോപിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ജില്ലാ താലൂക്ക് അടിസ്ഥാനത്തിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമും തുറന്നിട്ടുണ്ട്. അടിയന്തര പ്രവർത്തനത്തിന് വില്ലേജ് ഓഫീസർമാർക്ക് 25,000 രൂപ മുൻകൂട്ടി നൽകുമെന്ന് റവന്യൂ മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രളയകാലത്ത് പുഴകളിൽ വന്നടിഞ്ഞ ചെളിയും മണലും നീക്കം ചെയ്ത് ജലത്തിന്റെ നീരൊഴുക്ക് സുഗമമാക്കാനുള്ള പ്രവർത്തനവും നടത്തിയിരുന്നു. എന്തായാലും മഴക്കാലത്തെ നേരിടുന്നത് വലിയൊരു പ്രതിസന്ധിയായി ഇപ്പോഴും തുടരുകയാണ്. വേണ്ട ജാഗ്രതകൾ നമ്മൾ ഓരോരുത്തരും എടുത്ത് കൃത്യമായ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ച് ഈ ഒരു സാഹചര്യത്തെ നേരിടണമെന്ന് പറയട്ടെ. ഞാൻ ജയലക്ഷ്മി. കൂടുതൽ വാർത്തകൾക്കായി കേരള കൗമുദി ന്യൂസ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റുകളായിട്ട് ഞങ്ങളെ അറിയിക്കുക.